ഹായ് ഫ്രണ്ട്സ്, RSA അവേറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫ്ലോറിഡ ഫാൻറ്റസിയുടെ ഒരു പെയറാണ്. ഇവരുടെ ഫസ്റ്റ് ടച്ചാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള 2 ബേബീസുകളാണ് നമുക്ക് ഇറങ്ങിയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള, അത്യാവശ്യം നല്ല പേരൻറ്റിനെ പോലെ തന്നെ സൈസൊക്കെയുള്ള 2 ക്യൂട്ട് ബേബീസാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. ഓക്കെ, ബൈ.